പഴമനസ്സുകളിൽ നിന്ന് ആർജിച്ച കരുത്തും നന്മകളും കലയുടെ പുതുമയാർന്ന ചലനങ്ങളും ഇഴചേർത്ത് പൂതപ്പാട്ട് ഇതാ ഇവിടെ. കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ, അയ്യ വരവം വിളിപ്പൂങ്കുല മെയ്യിലണിഞ്ഞ കരിമ്പൂതം. ഭൂതത്തിനിപ്പോ എപ്പോഴും വ്യസനമാണ്. എന്താണെന്നറിയില്ലേ? അതൊരു പഴയ കഥയാണ്. ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റു നോറ്റിട്ടൊരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നുകൊണ്ടുണ്ണിക്കു കാതിൽ കുട കടുക്കൻ. പാപ്പ കൊടുക്കുന്നു, പാലു കൊടുക്കുന്നു, പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിട്ടു മാന തമ്പിളി മാമനെ കാട്ടിട്ടു മാമു കൊടുക്കുന്നു നങ്ങേലി, മാമു കൊടുക്കുന്നു നങ്ങേലി. ഉണ്ണിക്കിന്ന് 7 വയസ്സ് തികഞ്ഞു. എഴുത്താണിയും ഓലയുമായി പള്ളിക്കൂടത്തിലേക്ക് പോകുന്ന ഉണ്ണിയെ പടിപ്പുരയോളം വന്ന് നങ്ങേലി നോക്കി നിന്നു. കുന്നിൻ മോളിലേക്കുണ്ണി കയറി, പാറക്കെട്ടിന്റെ കൊച്ചു പിളർപ്പിലെ കിളിവാതിലപ്പോൾ തുറന്നു പൂതം. പൂതത്തിനുള്ളിലൊരു കിളി തോന്നി, പൂതത്തിൻ മാറത്തു കോരിത്തരിച്ചു. പൂതം സുന്ദരിയായ പെൺകുട്ടിയായി മാറി. എഴുത്താണി കളയാൻ ഉണ്ണിയോട് പറഞ്ഞു. എഴുത്താണി ഇരുമ്പല്ലേ, അതങ്ങോട്ട് പിടിവിട്ടപ്പോ പൂതം മെല്ലെ വന്ന് ഉണ്ണിയെ കൂട്ടിക്കൊണ്ടുപോയി. വെയിൽ മങ്ങി മഞ്ഞ കതിരു പൊങ്ങി, എഴുതുവാൻ പോയ കിടാവു വന്നീല, എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി. പൂമരച്ചോട്ടിലിരുന്ന് പൂവൻ പഴം പോലുള്ള ഉണ്ണിയുമായി പൂമാല കോർക്കുന്ന പൂതം ദൂരെ നിന്ന് നങ്ങേലിയുടെ കരച്ചിൽ കേട്ടു. എന്നിട്ടോ അതിനുണ്ടോ വല്ല കൂട്ടവും? പക്ഷെ സ്വൈരക്കേട് തീരണ്ടേ? പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങിനെ നിന്നാളമ്മ. കാറ്റിൻ ചുഴലിയായി ചെന്നു ഭൂതം, കുറ്റി കണക്കങ്ങു നിന്നാളമ്മ. കാട്ടുതീയായിട്ടു ചെന്നു ഭൂതം, കണ്ണീരാലൊക്കെ കേടുത്താളമ്മ. നരിയായും പുതിയായും ചെന്നു ഭൂതം, തരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ, തരികന്റെ കുഞ്ഞിനെ എന്നാളമ്മ. ഭൂതമാക്കുന്നിന്റെ മേൽമുടി പാറയെ കൈതപ്പൂ പോലെ പറിച്ചു നീക്കി. കൺചിന്നും മാറതിൽ പൊന്നും മണികളും കുന്നുകുന്നായി കിടന്നിരുന്നു. പൊന്നും മണികളും കിഴികെട്ടി തന്നിടം പുന്നാരക്കുട്ടനെ ഞാനെടുക്കും. അപ്പൊന്നും നോക്കാതെ അമ്മണി നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂഴ്ന്നെടുത്തു. പുലരിച്ചെന്താമര പോലവ ഭൂതത്തിൻ തിരുമുമ്പിലർപ്പിച്ചു തൊഴുതുരച്ചു. ഇതിലും വലിയതാണെന്റെ പൊന്നോമന, അതിനെ തരികന്റെ പൂതമേ നീ. പൂതത്തിന്റെ തഞ്ചം കേൾക്കണോ? അമ്മയ്ക്ക് കണ്ണില്ലാതായില്ലേ? തെച്ചിക്കോലു പറിച്ചു പൂതം, ചേലൊരു മന്ത്രം ജപിച്ചു പൂതം. മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു പൂതം, മാൻപോടൊടുക്കുന്നൊരീ പൂതം. അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തു കഞ്ചിതമോദം മൂർദാവിങ്കൽ തടവി തടവി
പുൽകിയവാറെ പേരിട്ടെന്നോതിയെണീറ്റ പെറ്റ വയറ്റിനെ വഞ്ചിക്കുന്നൊരു പൊട്ടപ്പൂതമിതെന്നു കയർത്താൾ പാപം കൊണ്ടു വിറക്കെ കൊടിയൊരു ശാപത്തിനവൾ കൈകളുയർത്താൾ ഞെട്ടി വിറച്ചു പതിച്ചു പൂതം കുട്ടിയെ വേഗം വിട്ടുകൊടുത്താൾ. അങ്ങനെ വാത്സല്യനിധിയായ അമ്മയ്ക്ക് ഉണ്ണിയെയും കാഴ്ചയും തിരിച്ചു കിട്ടി. യാത്ര തിരിച്ചിടുമുണ്ണിയെ വാരിയെടുത്തു പുണർന്ന മൂർധാവിങ്കൽ പല പുരുചുംബിച്ച തുറുകണ്ണാൽ പാവം കണ്ണീർ ചോര ചൊരിഞ്ഞു തീർപ്പാൽ വായടയാതെ കണ്ടു നിൽപ്പൊരു ഭൂതത്തോട് പറഞ്ഞ അപ്പോൾ ആർദ്രഹൃദന്തയായിട്ടഞ്ചിത കഥിതം പെറ്റോരമ്മ. എല്ലാ ആണ്ടിലും മകരക്കൊയ്ത്ത് കഴിഞ്ഞ് കളങ്ങളിൽ നെല്ല് കുന്നുകൂടുമ്പോ ഉണ്ണിയെ കാണാനും സൗഖ്യമന്വേഷിക്കാനും വന്നോളാൻ പറഞ്ഞ് ആ അമ്മ പൂതത്തെ യാത്രയാക്കി. പൂതമതങ്ങിനെ തന്നെ എന്നു പറഞ്ഞു പറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകരക്കൊയ്ത്തു കഴിഞ്ഞാലിപ്പം പോന്നു വരുന്നു വീടുകൾ തോറും. ഉണ്ണി പിറന്നൊരു വീടേതെന്നു തിരഞ്ഞു പിടിക്കണം അത് ചോദിക്കാൻ. വിട്ടും പോയി പറഞ്ഞതുമില്ല നങ്ങേലിക്കു മറന്നതുകൊണ്ടോ. കണ്ടാൽ തന്റെ കിടാവിനെ വീണ്ടും കൊണ്ടോടിപ്പോമെന്നു ഭയന്നു ചിട്ടമതാക്കറിയാം.